ദർശന അറിയാത്ത ചമ്മാട്ടേരുണ്ടോ? എന്നാ ഈ ദർശനയില് ഫ്രീ ആയിട്ട് ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് എത്ര പേർക്ക് അറിയാം? ദർശനയിലോ ഗോൾഡ് കോയിനോ? അതെ, നമ്മളെ ചമ്മാടുള്ള ദർശന വെഡിങ് മാളിലാണ് ഡെയിലി ഫ്രീ ആയിട്ട് ഓരോ ഗോൾഡ് കോയിൻ കൊടുക്കുന്നത്. അതും ഗോൾഡിന് ഇത്ര വില ഉള്ള ഒരു സമയത്ത് ഫ്രീ ആയിട്ട് ഗോൾഡ് കോയിൻ കൊടുക്കുക പറയുമ്പോ ഒരു സംഭവം തന്നെ അല്ലെ. മാർച്ച് 10 മുതൽ ഏപ്രിൽ 13 വരെ ദർശന വെഡിങ് മാളില് ഈദും വിഷു ഒക്കെ ആയിട്ട് ഒരു കിഡിലൻ സെയിൽ നടക്കുന്നുണ്ട് ട്ടാ. ഇനി ഇവിടുത്തെ കളക്ഷൻ നോക്കുകയാണല്ലോ നിങ്ങൾ ശരിക്കും ഞെട്ടും. ആ പറഞ്ഞതാണ് സത്യം, നിങ്ങൾ ശരിക്കും ഞെട്ടും. കാരണം അമ്മാതിരി കളക്ഷനാണ് ഈദും വിഷു ഒക്കെ ആയിട്ട് ഇവരെ ലോഡ് ചെയ്തിട്ടുള്ളത്. ലേഡീസിന്റെ സെക്ഷനില് ചുരിദാറിലൊക്കെ നല്ല കിഡിലൻ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കൂടാതെ ജെന്റ്സിന്റെ ആണെങ്കിലും കിഡ്സിന്റെ ആണെങ്കിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഇവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സ്കൂൾ ഉണ്ടല്ലോ, രാത്രി തറാവി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും വരാതിരിക്കണ്ട. രാത്രി നല്ല ലേറ്റ് നൈറ്റ് ആയിട്ട് ദർശന വെഡിങ് മോള് ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളെ ഇഷ്ടമുള്ള സമയത്തിനനുസരിച്ച് രാത്രി വന്നോളിയും നിങ്ങളെ പർച്ചേസുകൾ നടത്തിക്കോളിയും. ഫീഡ്ബാക്സുകൾ അറിയിക്കും. ബൈ ഫ്രം ഹംഗ്രി ട്രാക്ക്.